വൈകുന്നേരം ആകാശത്തേക്ക് നോക്കിയപ്പോൾ കിളികൾ വി ഷേപ്പിൽ പറന്നു പോകുന്നത് കണ്ടു. എന്തുകൊണ്ടാണ് കിളികൾ ഇങ്ങനെ വി ഷേപ്പിൽ പറന്നു പോകുന്നത്? ഒരുപക്ഷെ അതിനു മുന്നിലുള്ള ക്യാപ്റ്റൻ കിളിയെ പിന്തുടർന്ന് പോകുന്നതായിരിക്കാം അല്ലേ? എന്നാൽ ഇങ്ങനെ ഇവർ പറക്കുന്നത് കൊണ്ട് ഇവർക്ക് കുറച്ച് സയൻറ്റിഫിക്കൽ അഡ്വാൻറ്റേജ് ഉണ്ട്. താരതമ്യേന കുറച്ച് വലുപ്പം കൂടിയ കിളികളാണ് ഇങ്ങനെ വി ഷേപ്പിൽ പറക്കാറുള്ളത്. മുന്നിൽ പോകുന്ന കിളി ചിറകുകൾ അടിക്കുമ്പോൾ എയറിൽ ഉണ്ടാകുന്ന പ്രഷർ ഡിഫറൻസ് കാരണം പുറകിൽ വരുന്ന കിളിക്ക് നാച്ചുറൽ ആയിട്ടൊരു അപ്ലിഫ്റ്റ് കിട്ടുന്നു. അത് കാരണം അവർക്ക് പറക്കാൻ അധികം എനർജി ഉപയോഗിച്ച് ചിറകടിക്കണമെന്നില്ല. 2001 നടത്തിയ ഒരു പഠനത്തിൽ വി ഷേപ്പിൽ പറക്കുന്ന കിളികളുടെ ഹാർട്ട് ബീറ്റ് നിരീക്ഷിച്ചപ്പോൾ മുന്നിൽ പറക്കുന്ന കിളിയേക്കാളും ഒറ്റയ്ക്ക് പറക്കുന്ന ഒരു കിളിയേക്കാളും വളരെ കുറവായിരുന്നു. അത് കാരണം തന്നെ ഇങ്ങനെ വി ഷേപ്പിൽ പറക്കുന്നതിലൂടെ ഒരുപാട് എനർജി കിളികൾ സേവ് ചെയ്യുന്നു. കിളികളുടെ ഈ തന്ത്രപരമായ നീക്കത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് തന്ത്രങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.